ഹായ് അസ്സലാമു അലൈക്കും, വെൽക്കം ടു സനാസ് റെസിപ്പീസ്. ഇന്ന് നമുക്ക് അൽഫാം ചിക്കൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിനൊന്ന് ചതച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്ക് വരയിട്ട് കൊടുക്കാം. മസാല നന്നായി പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്താൽ നന്നായി മസാല പിടിക്കും ചിക്കനിലേക്ക്. ഇതിലേക്ക് 2 തരം മാരിനേഷൻ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ മാരിനേഷൻ ചെയ്യാം. 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ ഒഴിച്ചാൽ കൊടുത്താൽ മതി. ഇത് നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെക്കൻഡ് മാരിനേഷന് വേണ്ടി മസാല തയ്യാറാക്കാം. അതിലേക്ക് 1 തക്കാളിയുടെ പകുതി, 2 പച്ചമുളക്, 1 സവാളയുടെ പകുതി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് 1/2 ടേബിൾ സ്പൂൺ, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ വലിയ ജീരകം, ഗരം മസാല 1/2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പുതിനയിലയും കൂടി, 2 ഏലക്കായും കൂടി ഇട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത പേസ്റ്റാണിത്. ഇനി ഇത് ചിക്കനിലേക്ക് ഇട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. നന്നായി മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് 4 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഗ്രിൽ ചെയ്തെടുക്കുന്നത്. 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ നന്നായി ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രിൽ ചെയ്തെടുക്കാം. ഗ്രിൽ ചെയ്യാൻ പറ്റാത്തവർ ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ചാർക്കോൾ കഷ്ണം കത്തിച്ച് ഒരു ചെറിയ ബൗളിൽ ഇട്ട് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഫ്രൈ പാൻ മൂടി വെച്ചാൽ മതി. ഗ്രില്ലിൻ്റെ നല്ല സ്മെൽ കിട്ടും അതിലേക്ക്. നമ്മുടെ ചാർക്കോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. താങ്ക് യു.